ഹായ്, വെൽക്കം ടു ട്രാവൽ മൂമെൻറ്റ്സ് മൊക്സിൻ. ഇന്നുള്ളത് ചൈനയിലെ ഒരു വള്ളംകളിയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആലപ്പുഴ കായലോരത്ത് നടക്കുന്ന ഒരു വള്ളംകളി പോലെ ചൈനയിലെ ഒരു ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവലാണ്. ഈ ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവലിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വാച്ച് ഇറ്റ്. ഈ കായലോരത്ത് ഈ ബോട്ട് ഫെസ്റ്റിവലിന്, അതായത് വള്ളംകളിക്ക് പങ്കെടുക്കാനെത്തിയിട്ടുള്ള ആളുകളാണിതെല്ലാം. യൂണിഫോം അണിഞ്ഞ് അവർ റെസ്റ്റ് എടുക്കുന്ന ടൈമാണ്. അവർ കുറച്ച് കഴിയുമ്പത്തിന് വള്ളംകളിയുടെ ഭാഗമാവാൻ തയ്യാറെടുക്കുകയാണ്. ഇവിടെ വള്ളംകളിയിലേക്ക് പങ്കെടുത്ത ചില ടീമുകൾ തയ്യാറായി തുടങ്ങി. ഇതിന് പ്രോത്സാഹനം നൽകാനായിട്ട് പടക്കം പൊട്ടിച്ചും എല്ലാം ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഇതൊരു പ്രദേശത്തെ മാത്രം വള്ളംകളിയാണ്. ഇതുപോലെ തന്നെ പല ഭാഗങ്ങളിലും വള്ളംകളിയുണ്ട്, ഓരോ പ്രദേശങ്ങളിലും വള്ളംകളിയുണ്ട്. ഇന്ന് ഇവിടുത്തെ ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവലാണ് ചൈനയിലെ. ഇവരെല്ലാം അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ് വള്ളംകളിയുടെ ഭാഗമാവാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം വള്ളംകളി കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആളുകളാണ് കേട്ടോ. ഈ ഒരു ചെറിയ തടാകത്തിലാണ് ഈ വള്ളംകളി നടക്കുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, ഇരുവശങ്ങളിലുമായിട്ട്. ഓരോ വഞ്ചികളും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് വള്ളംകളിയുടെ ഭാഗമായിട്ട്. മത്സരത്തിൻ്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ട്രയലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചെണ്ട കൊട്ടുന്നത് സ്ത്രീകളാണ് കേട്ടോ. അതിൽ ആവേശം പകരാൻ വേണ്ടിയിട്ട് അവർക്ക് താളം നൽകുന്നത് സ്ത്രീകളാണ്. ഈ ഒരു വഞ്ചി പൂർണ്ണമായും തുഴയുന്നത് സ്ത്രീകളാണ് കേട്ടോ. കമ്പടി നൽകുന്നത് മാത്രം, താളം നൽകുന്നത് മാത്രം ഒരാണാണ്. ബാക്കിയെല്ലാം തുഴയുന്നത് സ്ത്രീകളാണ് കേട്ടോ. ഓരോ വഞ്ചികളും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് അതാ വന്നുകൊണ്ടിരിക്കുന്നു 2 വഞ്ചികൾ. അവർ സമീപമായി നമ്മുടെ നാട്ടിലെ ആലപ്പുഴയിൽ നടക്കുന്ന വള്ളംകളിക്ക് തുല്യമായി തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇതിവിടെ ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവൽ എന്നാണ് ഇവിടെ പറയുക. പടക്കം പൊട്ടിക്കുന്ന ആവേശമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഈ കരയിൽ നിന്നുള്ള ഒരു വഞ്ചി ഇവിടെ തയ്യാറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെയാണ് ഇതിൻ്റെ പോയിന്റ്, ഡ്രാഗൺ ബോട്ടിൻ്റെ ഫിനിഷിംഗ് പോയിന്റും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇവരെല്ലാം അതിൻ്റെ തുഴയുടെ ആളുകളാണ്. തുഴ കഴിഞ്ഞ് കയറുന്ന ഇതാണ്. ഒരുപാട് ആളുകൾ ഇത് കാണാനായിട്ട് വീക്ഷിക്കാനായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അതിമനോഹരമായ ഒരു വള്ളംകളി മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അടിപൊളി ഒപ്പം തന്നെ നല്ല പടക്കൊക്കെ പൊട്ടിച്ച് ഇവർ ഭയങ്കര ആഘോഷമാണ്. ഇവിടെ ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവലാണ് 3 ദിവസമായിട്ട് നടന്നു. Hi, Nia. ഈ കാണുന്നത് പൂക്കളല്ല, പടക്കം പൊട്ടിച്ചതിന് ശേഷമുള്ള വേസ്റ്റാണ് ഈ കാണുന്നത്, പേപ്പർ വേസ്റ്റ്. അത്രയും അധികം പടക്കം ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട് അവർ. Hi Nia. Hi, yeah, fine. How are you? Good. Yeah. ഇവരൊക്കെ ഈ വള്ളംകളി കാണുന്നതിന് വേണ്ടി വീക്ഷിക്കുന്നതിനൊക്കെ വേണ്ടി വന്നിരിക്കുന്നവരാട്ടോ. ഇവിടുത്തെ മുതിർന്ന കാരണവന്മാരാണ്. Yeah, fine. Good, good. Thank you. Hi. How are you? Good. Yeah, good. How is your holiday? Oh, it's great. Great. Okay. You enjoy? Yeah, you too. Okay, thank you. അവരൊക്കെ എന്നാൽ അവരെ ഹോളിഡേ 3 days ആയിട്ട് ഹോളിഡേ ആണ്. ഇനി തിങ്കളാഴ്ച, അതായത് വ്യാഴാഴ്ച തുടങ്ങിയ ഹോളിഡേ ആണ് ഇവിടെ ഈ ഒരു ഫെസ്റ്റിവലിനോട് ബന്ധിച്ചിട്ട്. ഇനി തിങ്കളാഴ്ച മാത്രമേ ഇവിടെ ഓപ്പൺ ആവുള്ളൂ. ഓക്കെ, വള്ളംകളിയുടെ കാഴ്ചകൾക്കായിട്ട് ഇവിടെ നമ്മളുടെ പപ്പിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പപ്പിക്കുട്ടി ഉണ്ട്. പപ്പിക്കുട്ടിയായിട്ട് പപ്പിക്കുട്ടിയുടെ ഓണറുണ്ട്. ഇതുപോലെ ഒരുപാട് കാഴ്ചകളാണ് ചൈനയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെ എനിക്കിത് എല്ലാ കാഴ്ചകളും നിങ്ങളിലേക്ക് ചില ദിവസങ്ങളിൽ എത്തിക്കാൻ കഴിയാറില്ല. എൻ്റെ ചില ബിസിനസ് തിരക്കുകളും മറ്റുള്ളതും കൊണ്ടാണ് എനിക്കത് ഷൂട്ട് ചെയ്യാൻ കഴിയാത്തത്. ഇപ്പോൾ ഒരു 3 ദിവസമായിട്ട് ഹോളിഡേ ആണ്. ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ നിങ്ങൾക്കിത് എത്തിക്കുന്നത്. ഇതുപോലെ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. വീണ്ടും കാണുവാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. വീണ്ടും കാണുന്നത് വരെ സൈൻ ഓഫ് വിത്ത് യു, മുക്സിൻ.